നമസ്കാരം. കേരളം കോവിഡ് തരംഗത്തിൽ മുങ്ങി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് രോഗികളുടെ എണ്ണത്തിലും മരണങ്ങളിലും യാതൊരു കുറവുമില്ല. മറ്റെല്ലാ സംസ്ഥാനങ്ങളും കോവിഡിൽ നിന്നും മുക്തമായിക്കൊണ്ടിരിക്കുമ്പോഴും കേരളത്തിൽ മാത്രം യാതൊരുവിധ മാറ്റവുമില്ല. കേന്ദ്രം സൗജന്യമായി നൽകുന്ന വാക്സിൻ പോലും ഇടതുപക്ഷ സർക്കാർ ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ല എന്നതാണ് വാസ്തവം. സൗജന്യ വാക്സിൻ ജനങ്ങളിലേക്ക് എത്തിക്കാതെ കരിഞ്ചന്തയിൽ വിറ്റ് കാശാക്കുകയാണോ പിണറായി സർക്കാർ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇപ്പോഴിതാ തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആനക്കോട് ബി ജെ പി വാർഡ് മെമ്പറായ ജിജിത് ഒറ്റയാൾ പോരാട്ടത്തിലാണ്. मरण निर पंचायत തന്റെ വാർഡിലെ ജനങ്ങൾക്ക് വാക്സിൻ എത്തിക്കാതെ സമരത്തിൽ നിന്നും ഒരടി പിന്നോട്ടില്ലെന്ന് അദ്ദേഹം തത്വമൈ ന്യൂസിനോട് പറയുന്നു. ഇത് പൂവച്ചൽ പഞ്ചായത്തിൽ 23 വാർഡുകളുണ്ട്. 23 വാർഡുകളിലായിട്ട് 50,000 കൂടുതൽ പോപ്പുലേഷൻ ഉണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും ഇതുവരെ 63-63% ഇത് വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞു. പക്ഷെ പൂവച്ച പഞ്ചായത്തിൽ മാത്രം ഇതുവരെ 19% ആയിട്ടുള്ളൂ. അതിന്റെ അർത്ഥം മുഴുവൻ ആൾക്കാരും പുറത്താണ് കിടക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സമരത്തിലിരിക്കുന്നത്. എന്റെ കൂടെ എന്റെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുടിയാവുള വാർഡ് മെമ്പർ ലക്ഷ്മിയും വന്നിട്ടുണ്ട്. ചാമോള വാർഡ് മെമ്പർ അഖിലയും കൊന്നിയൂർ വാർഡ് മെമ്പർ ധനുഷ്പ്രിയും വന്നിട്ടുണ്ട്. അതേപോലെ ഇത് രാഷ്ട്രീയത്തിന് അതീതമായി 23 വാർഡിലെ മെമ്പർമാരും ഇതിൽ പങ്കെടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഇത് എന്റെ നാട്ടിലും എന്റെ പഞ്ചായത്തിനും ഇത് കിട്ടുന്നു, വാക്സിൻ കിട്ടുന്നവരെ ഞാൻ ഇവിടെ ഇരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഒരു മാറ്റവും ഇല്ല. ഏത് സമയമായിരുന്നാലും എന്റെ നാട്ടിലെ ജനങ്ങൾക്ക് വാക്സിൻ കിട്ടുന്നവരെ ഞാൻ ഇവിടെ ഇരിക്കും, ഇവിടെ തന്നെ ഇരിക്കും, ആശുപത്രി ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഡി എം ഒ ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താണെന്ന് അറിയട്ടെ, പ്രസിഡന്റും ബാക്സും ചർച്ചയ്ക്ക് പോയിട്ടുണ്ട്. എന്താണെന്ന് അറിയട്ടെ, ഈ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ മലയോര മേഖലയാണ്. ഒരു വയസ്സായ ആൾക്കാർക്ക് ആർക്കും മൊബൈൽ ഉപയോഗിക്കാൻ പോലും അറിയില്ല. അവർക്കൊക്കെ സ്പോട്ട് ചെയ്താലേ കൊടുക്കാൻ പറ്റും. പക്ഷെ ഇവിടെ വരുന്നത് 100-50 വാക്സിനാണ്. അത് കൊടുക്കുന്നത് ഓൺലൈൻ വഴിയാണ്, പുറത്തുള്ള ആൾക്കാർക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ സമരത്തിലേക്ക് നീങ്ങിയത്. എന്റെ വാർഡിൽ എന്ന് പറയുന്നത് 110 ദിവസമായി അമ്മമാരാണ് ഈ കാത്തു നിൽക്കുന്നത്. പലരും ഇന്ന് അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നത്. ബി ജെ പി പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളിൽ സർക്കാർ മനഃപൂർവ്വം വാക്സിൻ എത്തിക്കുന്നില്ലെന്ന വ്യാപകമായ ആക്ഷേപവും ഉയരുന്നുണ്ട്. കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ അതിദയനീയമായ തകർച്ച അതിവ്യക്തമായി വാക്സിൻ നടപടികളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെബ് ഡെസ്ക് തത്വമൈ ന്യൂസ്. തത്വമൈ ചാനലിന് ഞാൻ എല്ലാ വിധത്തിലുള്ള ഭാവുകങ്ങളും നേരുകയാണ്. ഇതിൻ്റെ പിന്നിലുള്ള വിദഗ്ധകരങ്ങൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെതാണ്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് വലിയ മതിപ്പാണ്. ജേർണലിസം രംഗത്ത് ശ്രീ രാജേഷ് പിള്ള റെക്കോർഡുകൾ ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തിയാണ് എന്നെനിക്കറിയാം. കേരളത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന നിരവധി റിപ്പോർട്ടിങ്ങിൽ അദ്ദേഹം മുൻപന്തിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ ടാലൻറ്റും ഇതിനകത്തുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശ്രീ രാജേഷ് പിള്ളയുടെ വിദഗ്ധമായ കരങ്ങളിൽ ഓൺലൈൻ പ്രോഗ്രാം വളരെ നന്നാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്.